നിങ്ങളുടെ ഫേവറേറ്റ് ഷോസ് ഇനി ഒരിക്കലും മിസ് ആവില്ല. ഇപ്പോൾ സി ഫൈവിലൂടെ കാണും നിങ്ങളുടെ ഫേവറേറ്റ് ഷോസ് തികച്ചും സൗജന്യമായി. മോളെ അമ്മാമ്മ വിഷമിപ്പിക്കാതെ മോളെ അമ്മാമ്മ പൊന്നു പോലെ നോക്കിക്കൊള്ളാം. അല്ല, ഗംഗ മോളുടെ ആരുമല്ല. അവിടെ മോള് നിന്ന അവരെല്ലാരും കൂടി മോളെ വിഷമിപ്പിക്കും. അത് മോളുടെ അമ്മാമ്മയ്ക്ക് സങ്കടമാവും, അമ്മയ്ക്കും സങ്കടമാവും. ഇല്ല, നിന്റെ അച്ഛനും നിന്നെ ഇഷ്ടമല്ല, അതല്ല അവൻ വേറെ കല്യാണം കഴിച്ചത്. ഇനി അവന് നിന്നെ സ്നേഹിക്കാനോ നോക്കാനോ ഒന്നും താല്പര്യം കാണില്ല. അതൊക്കെ നുണയാ മോളെ, നിന്നെ പറഞ്ഞു പറ്റിക്കുന്നതാ. അല്ല, എനിക്ക് എന്റെ വീട്ടിൽ പോയേ പറ്റൂ. അമ്മ ഒന്നും പറയണ്ട, അവള് കുറച്ചു നേരം കരയട്ടെ, കരഞ്ഞു മറുത്തു കഴിയുമ്പോ നിർത്തിക്കോളും. ദേ വെറുതെ കരഞ്ഞാലേ അങ്കിളിന് ദേഷ്യം വരൂ. മോള് കരയാതെ നല്ല കുട്ടിയായിട്ടിരിക്കണം. ഇല്ല, എനിക്ക് പോണം. പറഞ്ഞാലും മനസ്സിലായില്ലെങ്കി എന്താ ചെയ്യ? എനിക്കറിയാം ഗംഗെ, ഞാനും നല്ല ടെൻഷനില്ല. ഇപ്പൊ എന്താ ചെയ്യേണ്ടെന്ന് എനിക്കൊന്നും അറിയാത്ത അവസ്ഥയാ. എങ്ങനെയെങ്കിലും മാളുവിനെ തിരിച്ചു കൊണ്ടുവരണം. പക്ഷേ പോലീസും കോടതിയും ഒക്കെ ഇടപെട്ട കാര്യമായതുകൊണ്ട് നമ്മുടെ ബുദ്ധിയും തന്ത്രവും വെച്ച് നമുക്കൊന്നും ചെയ്യാനാവില്ല. ഞാൻ എന്തായാലും വീട്ടിൽ പോയി മാളുവിന്റെ അവിടുത്തെ അവസ്ഥ എന്താന്ന് നോക്കിയിട്ട് വരാം. ശരി ചേച്ചി, വേഗം തിരിച്ചു വരണ. മാളുവിന്റെ കാര്യങ്ങൾ അറിയാതെ എനിക്കൊരു സമാധാനവും ഇല്ല. ശരി, ഞാൻ പോയിട്ട് വേഗം തിരിച്ചു വരാം. മഹേട്ട, നമ്മുടെ മാളുവിനെ തിരിച്ചു കിട്ടാൻ എന്തെങ്കിലും വഴിയുണ്ടോ? മഹേട്ട അന്വേഷിച്ചോ? ഞാൻ ഇന്ദ്രനെ കണ്ടിരുന്നു. എന്നിട്ട് എന്താ പറഞ്ഞത്? നമ്മള് കോടതിയിൽ നമ്മുടെ ഭാഗം പറഞ്ഞ് തെളിയിക്കണം. കേസ് ജയിച്ചാലേ മാളുവിനെ നമുക്ക് തിരികെ കിട്ടൂ. അതിന് നമ്മള് തെറ്റൊന്നും ചെയ്തില്ലല്ലോ മഹേട്ട. അതെ, പക്ഷേ അത് നമുക്ക് കോടതിയിൽ തെളിയിക്കാൻ സാധിക്കണം. എങ്ങ വിഷമിക്കണ്ട, കോടതിയില് നമ്മൾ എങ്ങനെയെങ്കിലും സത്യം തെളിയിക്കും. മാളുവിന് നമ്മൾ സ്വന്തമാക്കി തിരിച്ചു കൊണ്ടുവരും. ഡൗൺലോഡ് ചെയ്യൂ സി5 ആപ്പ്, കാണൂ എല്ലാ എപ്പിസോഡുകളും സൗജന്യമായി.